അല്ലൈനിൽ ഇന്ന് പെയ്ത അടിപൊളി മഴയാണ്. അല്ലൈൻ ടൗണ് അല്ലൈൻ ടൗണ് വണ്ടി പോണ എടുക്കടാ, വെള്ളം തെറിപ്പിച്ച് പോണു. നമ്മളിപ്പോൾ സരൂജ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുത്തോ, വണ്ടികൾ ഇങ്ങനെ പോകുമ്പോൾ വെള്ളം. വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. അത് കൊണ്ട് ഇറക്കുന്നുണ്ടല്ലോ അല്ലേ? എങ്ങനെ അത് കൊണ്ട് ഇറക്കുന്നുണ്ടല്ലോ, അതിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും.
മഴയിൽ പോയി കരിമരുന്നൊക്കെ നനഞ്ഞിട്ടുണ്ടോ? ന്യൂ ഇയർ ആഘോഷത്തിന് ഭാഗമായിട്ടുള്ള മഴയായിട്ട് കണക്കൂട്ടിയാൽ മതി. ഏകദേശം അരമണിക്കൂറോളമായി മഴ പെയ്ത് തുടങ്ങിയിട്ട്. നല്ല അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അരമണിക്കൂറോളായി പെയ്യുന്ന മഴയിൽ റോഡുമലൊക്കെ വെള്ളം കെട്ടി നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. മഴ ആസ്വദിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വണ്ടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ജാഹർ ഭാഗത്താണ്. ഫലാജ് ഹസൻ്റെ ഏരിയ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ. കാണുന്നുണ്ട്. സൈൻ ബോർഡിലൊക്കെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് മഴയത്ത് ഡ്രൈവ് ശ്രദ്ധിച്ച് ചെയ്യണമെന്നുള്ള മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ചെറിയ വഴികളിലൊക്കെ നല്ലതുപോലെ വെള്ളം കെട്ടി നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. അല്ലൈനിൽ മഴകളൊക്കെ പെയ്യുമ്പോൾ നല്ല വെള്ളക്കെട്ടുണ്ടാകുമ്പം വെള്ളം ഒഴുകി പോവാൻ നല്ല രീതിയിൽ തന്നെ ചാലുകൾ നേരത്തെ തന്നെ തയ്യാർ ചെയ്തിട്ടുണ്ട്. ഇന്ന് പെയ്ത മഴയിൽ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. എത്ര മഴ പെയ്താലും റോഡിൽ വലിയ വെള്ളക്കെട്ടുകളൊന്നും ഉണ്ടാവാതെ ഈ ഒരു കനാൽ തയ്യാറാക്കിയ ഇതിൽ കൂടെ ആ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ ഒഴുകിപ്പോകും. വളരെ ആഴത്തിൽ കിലോമീറ്റർ കണക്കിന് ഇത്തരത്തിൽ കനാല് നേരത്തെ തന്നെ അല്ലെങ്കിൽ നഗരസഭയുടെ കീഴിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് പെയ്ത മഴയിൽ വന്ന വെള്ളമാണ് ഇതിൽ കൂടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു തുള്ളി വെള്ളം ഇല്ലാത്ത ഈ സ്ഥലത്താണ് ഇന്ന് ഏകദേശം 1 മണിക്കൂറോളം പെയ്ത മഴയിൽ വെള്ളം ഈ കനാലിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് ജാഹർ ഭാഗത്താണ്. ഏകദേശം നമ്മൾ യാത്ര തുടങ്ങിയ അവിടെ നിന്നും ഒരു 20 കിലോമീറ്ററോളം നീളത്തിൽ തന്നെ ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ഇപ്പം നോക്കുമ്പോഴാണ് ഈ രീതിയിൽ നമുക്ക് വെള്ളം നല്ല രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിലൊക്കെ വെള്ളം കുറച്ചുകൂടി കൂടാൻ ചാൻസ് ഉണ്ട്. അവസാന ഭാഗത്തൊക്കെ ഇതാ നീളത്തിൽ നല്ലോണം വെള്ളം ഒഴുകി പോകുന്നുണ്ട്. മഴ സാവധാനം നിലച്ചതിന് ശേഷം മഴവില്ല് സൂര്യന് ഉദിച്ച് നല്ല വെയിലൊക്കെ ഉണ്ട്. ആ സമയത്ത് മഴവില്ല് വന്നിട്ടുണ്ട്. അതാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നല്ല ഭംഗി ഉള്ള മഴവില്ലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ ഒന്ന് സാവധാനത്തിൽ നിന്നപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വാഹനങ്ങളുമായിട്ട് മഴ പെയ്തതിന് ശേഷമുള്ളത് ആസ്വദിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെയാണ് മഴവില്ല് കൂടി ഇവിടെ വന്നിട്ടുള്ളത്. ആർച്ച് രൂപത്തിൽ ഒരു അരമണിക്കൂറോടൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒരുപാട് കൂടിയിട്ടുണ്ട്. ഏകദേശം കനാലിൻ്റെ അടിഭാഗം മൊത്തം വെള്ളമായിട്ടുണ്ട്. അരമണിക്കൂറോളം പെയ്ത മഴ അതിൻ്റെ വെള്ളമൊക്കെ ഒലിച്ചിട്ട് കനാലിലേക്ക് എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം പിടിക്കുമ്പം ഇനിയും കനാലിൽ വെള്ളം എത്തും. വളരെ ദൂരത്തിൽ വെള്ളം ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.